ഹലോ, ഇന്ന് നമുക്കൊരു യമ്മി ഷവർമ ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് തൈര് ഇവിടെ ഒരു പാത്രത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം റെഡ് ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി ചില്ലി പൗഡറും ആഡ് ചെയ്യാം, ആ ഒരു കളറിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. അത് മസ്റ്റാണ്, ഇതെന്തായാലും ഇടണം. കുറച്ചധികം തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു 2 ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വിനാഗിരിക്ക് പകരം വേണമെങ്കിൽ നാരങ്ങയുടെ നീര് ഇട്ടാലും മതി. ഇനി നമുക്ക് ഈ ഒരു മിക്സ് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ച ബോൺലെസ് പീസസാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. നല്ല പീസസ് നോക്കി എടുക്കുക. അപ്പം ഇവിടെ നമ്മുടെ മിക്സ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നേരെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കുക. ഇത് കുറേ നേരം നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായി കിട്ടും. ഞാനിവിടെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഫ്രൈ പാനിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ പീസോൾ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഓരോ പീസസോളം ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതോടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ കുറച്ച് ക്യാബേജുകളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം ക്യാബേജ് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട്, അതാണ് ഞാൻ ഇത്ര അധികം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. ക്യാബേജും ക്യാരറ്റും ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കളർഫുള്ളാണ് കേട്ടോ. ഇത് ശരിക്കും ഫുള്ള് ഫൈനലായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സബോള ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയും ഒരു കുഞ്ഞ് തക്കാളി ഒരെണ്ണം മതി കേട്ടോ, അതും ഇട്ട് കൊടുക്കുക. പിന്നെ സബോള ഇതുപോലെ കുഞ്ഞായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മല്ലി ഇലയും കൂടി ഇട്ട് കൊടുക്കുക. കുഞ്ഞായിട്ട് ഇതുപോലെ കട്ട് ചെയ്തതാണ്. ഇത്രയും ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ മയോണീസ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ മയോണീസ് ആ വെജിറ്റബിൾസിലോട്ട് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുബൂസൊക്കെ ഉണ്ടാക്കിയിട്ടോ വാങ്ങിയിട്ടോ നമുക്ക് ഇതുപോലെ ഫില്ലിങ്സൊക്കെ ഉണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാനാണ് കേട്ടോ. ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മാത്രമേ ഇടണുള്ളൂ, ഞാൻ കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. കുറച്ച് ഇട്ടിട്ട് ഇത് നന്നായി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ കുബൂസ് വാങ്ങാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ കിട്ടും. ഞാനിവിടെ ഒരു 15 കുബൂസോളം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കുക, ഇല്ലെങ്കിൽ ഇതിന് പകരം ചപ്പാത്തി എടുത്താലും മതി കേട്ടോ. നമ്മൾ ഈ കുബൂസ് എടുക്കുമ്പോൾ ഉണ്ടല്ലോ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. ഞാനത് മറന്നു. അത് കാരണം എനിക്ക് റോൾ ചെയ്തപ്പോൾ ചെറുതായിട്ട് അത് പൊട്ടി വന്നു തുടങ്ങി. അത് കാരണം ഒരു പ്രശ്നം ഉണ്ടായി. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കണം കേട്ടോ. പിന്നെ ഞാനിവിടെ മയോണൈസ് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മസാല ഇതിൽ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് കുറച്ച് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് ഞാൻ ഇതിലിടാൻ മറന്നു, അപ്പോൾ അടുത്തതിലൊക്കെ ഞാൻ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നമുക്ക് റോൾ ചെയ്തെടുക്കുക. നമ്മുടെ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് റോൾ ചെയ്യണമെങ്കിൽ ഒന്നുകൂടി പെർഫെക്റ്റ് ആയതിനുണ്ടെങ്കിൽ ഇപ്പോൾ ബട്ടർ പേപ്പർ ഇല്ല, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ പൊട്ടി വന്നു. പിന്നെ അതുപോലെ ഞാൻ ചൂടാക്കിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ടേസ്റ്റൊക്കെ കറക്റ്റായിരുന്നു. ഞാൻ നിങ്ങൾക്ക് രണ്ടാമതോ ഒന്നുകൂടി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ ഒരു കുബൂസ് എടുത്തിട്ട് അതിലേക്ക് മയോണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മയോണൈസിൽ എന്തായാലും കുരുമുളക് പൊടി ഇടണം കേട്ടോ, എന്നാൽ നല്ലൊരു വെറൈറ്റി ടേസ്റ്റായിരുന്നു. ഇനി നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു ഇതുണ്ടല്ലോ വെജിറ്റബിളുടെ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച് നമ്മുടെ ചിക്കൻ്റെ പീസസ് ഉണ്ടല്ലോ അതിന് മുമ്പായിട്ട് ഫ്രഞ്ച് ഫ്രൈസും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ചിക്കൻ്റെ വറുത്തത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് മയോണൈസും കൂടി സ്പ്രെഡ് ചെയ്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ നല്ല യമ്മി ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ഇനി വീട്ടിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.